ഐക്കാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ചെട്ടിനാട് ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. ഇത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. പിന്നെ നമ്മൾ സാധാരണ ചിക്കൻ കറിയിൽ നിന്നും ഒരു മാറ്റമുള്ള ഒരു കറിയാണിത്. എല്ലാം വറുത്തരച്ച് വെക്കുന്നതുകൊണ്ട് നല്ലൊരു ടേസ്റ്റാണ് ഇതിന്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ 3/4 കിലോ ചിക്കൻ നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അരമുറി ചെറുനാരങ്ങ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. ഇനി ഒരു 15 മിനിറ്റ് ഇതൊന്ന് മാറ്റി വെക്കണം. ഞാനൊരു പാനിൽ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി 1.5 ടേബിൾ സ്പൂണ് മുഴുവനായിട്ടുള്ള മല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനി കുറച്ച് സമയം ഇങ്ങനെ ഇളക്കി കൊടുക്കുക, ഒന്ന് മൂത്ത് വരുന്നവരെ. ഇതിങ്ങനെ നല്ലോണം ഇളക്കി കൊടുത്തിട്ട് 1/2 ടീസ്പൂണ് ചെറിയ ജീരകം, നല്ല ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂണ് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ജീരകത്തിൻ്റെ എല്ലാം ഒരു നല്ലൊരു സ്മെല്ല് വരുന്നത് വരെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. 1 ടേബിൾ സ്പൂണ് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ കുരുമുളക് ഒന്ന് മൂത്ത് വരുന്നത് വരെ ഇതിങ്ങനെ ഇളക്കി കൊടുക്കണം. ഒരു 4 ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗ്രാമ്പിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് അത്ര ഇഷ്ടമല്ലെങ്കിൽ 1 2 ഇട്ട് കൊടുത്താൽ മതി. ഒരു ചെറിയ പീസ് കറുപ്പ് ഇട്ട് കൊടുക്കുക, ഒരു ഏലക്കായി. ഇതിലേക്ക് ഒരു ബേ ലീഫ് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഞാനിതിലേക്ക് 1/4 ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 10 വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ മസാലയൊക്കെ ഇവിടെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 8 കാശ്മീരി മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മുളകാകുമ്പോൾ നല്ല കളറും കിട്ടും, പിന്നെ അധികം എരിവും കൂടുതലുണ്ടാവില്ല, ഒരു ഒത്ത എരിവായിരിക്കും. നമ്മളെ മസാല എല്ലാം ഇവിടെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഇതിൽ തന്നെയാണ് ഞാൻ തേങ്ങ വറുത്തെടുക്കുന്നത്. ഫ്രൈ പാൻ കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിലേക്ക് 1/2 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം ബ്രൗൺ കളറാകുന്നത് വരെ വറുത്തെടുക്കണം. ഞാനിവിടെ ഈ പ്ലേറ്റിൽ തന്നെ ഇത് മാറ്റുന്നുണ്ട്. ഇത് നല്ലോണം തണുത്ത് കഴിഞ്ഞാൽ ഇനി അരച്ചെടുക്കണം. ഇവിടെ ഞാൻ കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 15 ചെറിയുള്ളി നൈസായിട്ട് കട്ട് ചെയ്തതാണിത്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പെരക്കി വെച്ച ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഉള്ളി ബ്രൗൺ കളർ ആകുന്നതിന് മുമ്പേ ചിക്കൻ ഇട്ട് കൊടുക്കണം. ചിക്കൻ ഒന്ന് ഫ്രൈ ആയിട്ട് വരുമ്പോൾ ഉള്ളി കുറച്ചും കൂടി ഒന്ന് ഫ്രൈ ആവും. ഇനി മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കണം. ചിക്കൻ ഒന്ന് ഫ്രൈ ആകുമ്പോഴത്തേക്ക് നമുക്കിത് അരച്ചെടുക്കാം. ഇതിലേക്ക് ഞാനൊരു ചെറിയ പീസ് ഇഞ്ചി ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഇതിവിടെ ഞാൻ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ചിക്കൻ ഇവിടെ നല്ലോണം ഫ്രൈ ആയിട്ടുണ്ട്.
ഈ അരച്ച മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇത് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 15 മിനിറ്റ് ഇത് ലോ ഫ്ലെയിമിലാക്കിയിട്ട് അടച്ച് വെച്ച് വേവിക്കണം. നമ്മളെ കറിയുടെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മളുടെ ചെട്ടിനാട് ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. താങ്ക് യു.